ഇന്നത്തെ ഡിസ്കഷൻ പോയിന്റ് ഫണ്ടമെൻ്റൽ ഫോഴ്സസ് ഇൻ നേച്ചർ എന്നുള്ളതാണ്. അതായത് പ്രകൃതിയിലെ അടിസ്ഥാന ബലങ്ങൾ. ഫോഴ്സ് എന്താണ് എന്നുള്ളത് നിങ്ങൾ സ്കൂൾ ക്ലാസ്സിൽ ഡിഫൈൻ ചെയ്തിട്ടുള്ളതാണ്. എ ഫോഴ്സ് ക്യാൻ ബി ഡിഫൈൻഡ് ആസ് ദ പുഷ് ഓർ പുൾ ഓൺ എൻ ഒബ്ജക്റ്റ് ദാറ്റ് കോസസ് ഇറ്റ് ടു ചേഞ്ച് ഇറ്റ് സ്റ്റേറ്റ് ഓഫ് റെസ്റ്റ് ഓർ യൂണിഫോം മോഷൻ. അപ്പോൾ സ്ഥിരാവസ്ഥയിലിരിക്കുന്ന ഒരു വസ്തുവിനെ അല്ലെങ്കിൽ യൂണിഫോം മോഷനിലുള്ള ഒരു വസ്തുവിനെ അതിൻ്റെ ആ അവസ്ഥയിൽ നിന്ന് മാറ്റുന്ന എന്താണോ അതിനെ നമ്മൾ ഫോഴ്സ് എന്ന് വിളിക്കും. പ്രകൃതിയിൽ ഒരുപാട് തരത്തിലുള്ള ഫോഴ്സസ് ഉണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇലക്ട്രിക് ഫോഴ്സ് ഉണ്ട്, മാഗ്നറ്റിക് ഫോഴ്സ് ഉണ്ട്, ന്യൂക്ലിയർ ഫോഴ്സ് ഉണ്ട്, നോർമൽ ഫോഴ്സ് ഉണ്ട്, സ്പ്രിംഗ് ഫോഴ്സ് ഉണ്ട്, ടൈഡൽ ഫോഴ്സ് ഉണ്ട്. ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള ഫോഴ്സസ് ഉണ്ട്. നമുക്ക് ഈ എക്സിസ്റ്റ് ചെയ്യുന്ന എല്ലാ ബലങ്ങളെയും എല്ലാ ഫോഴ്സസിനെയും 4 അടിസ്ഥാന ബലങ്ങളായിട്ട് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. ആ 4 അടിസ്ഥാന ബലങ്ങൾ അല്ലെങ്കിൽ ഫണ്ടമെൻ്റൽ ഫോഴ്സസ് ആണ്. 1 ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്, 2 വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ്, 3 ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സ്, 4 സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ്. നമുക്ക് ഓരോന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ആണ് വളരെ ഫെമിലിയർ ആയിട്ടുള്ള, നമുക്ക് എപ്പോഴും കേട്ടുകേൾവിയുള്ള ഒരു ഫോഴ്സാണ് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്. പ്രപഞ്ചത്തിലുള്ള ഏത് 2 വസ്തുക്കൾക്കിടയിലും എക്സിസ്റ്റ് ചെയ്യുന്ന അട്രാക്റ്റീവ് നേച്ചറുള്ള ഒരു ഫോഴ്സാണ് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്. ഐസക് ന്യൂട്ടൺ വളരെ മനോഹരമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള ഒരു ഫോഴ്സാണ്. The force between any 2 material bodies in the universe is directly proportional to the product of the masses and inversely proportional to the square of the distance between them. അതായത് m1 m2 എന്നുള്ള 2 മാസസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലുള്ള സെപ്പറേഷൻ r ആണെങ്കിൽ F is equal to g m1 m2 by r square എന്ന് ഐസക് ന്യൂട്ടൺ നമുക്കത് ഇക്വേഷൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഗ്രാവിറ്റേഷൻ ഫോഴ്സിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് നോക്കാം. വീക്കസ്റ്റ് ഫോഴ്സാണ്. അതായത് നമ്മൾ അറിയപ്പെടുന്ന എല്ലാ ഫോഴ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ള ഫോഴ്സാണ്. നമ്മൾ കേൾക്കുമ്പോൾ അത്ഭുതം തോന്നും. കാരണം പ്രപഞ്ചത്തിനെ മുഴുവൻ താങ്ങി നിർത്തുന്നത്, പ്ലാനറ്ററി സിസ്റ്റത്തെ ഇതുപോലെ തന്നെ ഒരുപോലെ കൊണ്ടുപോകുന്നത് ഗ്രാവിറ്റേഷണൽ ഫോഴ്സാണ്. പക്ഷേ അതാണ് ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ള ഫോഴ്സ്. രണ്ടാമത് ലോങ് റേഞ്ച് ഫോഴ്സാണ്. ഞാനിപ്പോൾ പറഞ്ഞു, പ്ലാനറ്ററി സിസ്റ്റത്തിനെ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു റേഞ്ച് നമുക്ക് ആലോചിക്കാവുന്നതാണ്. അത്രയും ലോങ് ഡിസ്റ്റൻസിൽ എക്സിസ്റ്റ് ചെയ്യുന്ന ഫോഴ്സാണ് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്. ഇറ്റ് ഈസ് ഓൾവേസ് അട്രാക്റ്റീവ്. എപ്പോഴും അട്രാക്റ്റീവ് ഇൻ നേച്ചറാണ് ഗ്രാവിറ്റേഷണൽ ഫോഴ്സിൻ്റെ പ്രത്യേകത. അതുപോലെ അത് യൂണിവേഴ്സൽ ഫോഴ്സാണ്. ഏത് 2 വസ്തുക്കൾക്കിടയിലും ഗ്രാവിറ്റേഷൻ ഫോഴ്സ് നിലനിൽക്കുന്നുണ്ട്. ഏറ്റവും വലിയ 2 പ്ലാനറ്റിൻ്റെ ഇടയിലാവട്ടെ, നമ്മൾ ഭൂമിയിൽ കാണുന്ന 2 വസ്തുക്കൾക്കിടയിലാവട്ടെ, 2 ഫണ്ടമെൻ്റൽ പാർട്ടിക്കിൾസിന്, അതായത് ഇലക്ട്രോൺസോ പ്രോട്ടോൺസോ അതുപോലെയുള്ള 2 വസ്തുക്കൾക്കിടയിലാവട്ടെ, ഏത് 2 വസ്തുക്കൾക്കിടയിലും എക്സിസ്റ്റ് ചെയ്യുന്ന യൂണിവേഴ്സൽ നേച്ചറായിട്ടുള്ള ഫോഴ്സാണ് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്. രണ്ടാമത് വീക്ക് ഫോഴ്സാണ്, അതായത് വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ്. ഈ വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ് എന്നുള്ള പേര് വരാൻ കാരണം അത് വീക്കസ്റ്റ് അല്ല കേട്ടോ. അത് ഗ്രാവിറ്റേഷൻ ഫോഴ്സിനേക്കാൾ കുറച്ചും കൂടെ സ്ട്രെങ്ത് കൂടുതലാണ്. പക്ഷേ ന്യൂക്ലിയർ ഫോഴ്സ് വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ് എന്ന് പേര് വരാൻ കാരണം സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സിനേക്കാളും സ്ട്രെങ്ത് കുറച്ച് കുറവായതുകൊണ്ടാണ് ആ വീക്ക് എന്നുള്ള പേര് വരാൻ അവിടെ കാരണം. സോ ഇറ്റ്സ് പ്രോപ്പർട്ടീസ്: സ്ട്രെങ്ത് ഈസ് ഗ്രേറ്റർ ദാൻ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ആൻഡ് ലെസ് ദാൻ ഇലക്ട്രോ മാഗ്നറ്റിക് ആൻഡ് സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ്. ഗ്രാവിറ്റേഷൻ ഫോഴ്സിനേക്കാളും സ്ട്രോങ്ങസ്റ്റ് ആണ്, പക്ഷേ ഇലക്ട്രോ മാഗ്നറ്റിക് ആൻഡ് സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സിനേക്കാളും ശക്തി കുറഞ്ഞതാണ്. ഇനി എപ്പോഴാണ് ഈ വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ് എക്സിസ്റ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇറ്റ് അപ്പിയേഴ്സ് ഇൻ ന്യൂക്ലിയർ പ്രോസസ്സസ് ലൈക്ക് ബീറ്റ ഡീകെ ഓഫ് എ ന്യൂക്ലിയസ്. ന്യൂക്ലിയർ റിയാക്ഷൻസ് നടക്കുമ്പോൾ ആൽഫ, ബീറ്റ, ഗാമ എന്നിങ്ങനെയുള്ള പാർട്ടിക്കിൾസ് എമിറ്റ് ചെയ്യുന്നതായിട്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അതിൽ ബീറ്റ ഡീകെ നടക്കുമ്പോൾ ന്യൂക്ലിയസിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഫോഴ്സിനെയാണ് നമ്മൾ വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ് എന്ന് പറയുന്നത്. അതിൻ്റെ റേഞ്ച് വളരെ കുറവാണ്. കാരണം ന്യൂക്ലിയസിനുള്ളിൽ നടക്കുന്നതാണ്. ന്യൂക്ലിയസിൻ്റെ സൈസ് 10⁻⁻15 മീറ്ററാണ്. സോ ഇറ്റ് ഈസ് എ സ്മോൾ റേഞ്ച് ഫോഴ്സ്. മൂന്നാമത് ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സാണ്. ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സ്, അതായത് ഇലക്ട്രിക് ഫോഴ്സും മാഗ്നറ്റിക് ഫോഴ്സും കൂടെ കമ്പൈൻ ചെയ്തതാണ്. നമുക്ക് നോക്കാം. ഫോഴ്സ് ബിറ്റ്വീൻ 2 ചാർജസ് അറ്റ് റെസ്റ്റ് ഇസ് ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സ്. ഫോഴ്സ് ബിറ്റ്വീൻ 2 മാഗ്നറ്റിക് പോൾസ് ഓർ മൂവിങ് ചാർജസ്, കറണ്ട് ക്യാരിങ് വയേഴ്സ് എന്ന് ഞാൻ അവിടെ ബ്രാക്കറ്റിൽ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അതിനെ മാഗ്നറ്റിക് ഫോഴ്സ് എന്ന് വിളിക്കും. അതായത് 2 ചാർജസ് സ്റ്റേഷനറി ആണെങ്കിൽ, റെസ്റ്റിലാണെങ്കിൽ ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സും, അത് മൂവ് ചെയ്യാൻ തുടങ്ങിയാൽ, ചാർജസ് മൂവ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഇലക്ട്രിക് കറണ്ട് എന്ന് പറയും, ഇലക്ട്രിക് കറണ്ട്
ഒരു മാഗ്നറ്റിക് ഫീൽഡ് ക്രിയേറ്റ് ചെയ്യും എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് മാഗ്നറ്റിക് പോൾസിനിടയിലുള്ള ഫോഴ്സും അല്ലെങ്കിൽ കറണ്ട് ക്യാരിങ് വയേഴ്സിനിടയിലുള്ള ഫോഴ്സിനെ നമ്മൾ മാഗ്നറ്റിക് ഫോഴ്സ് എന്ന് വിളിക്കും. പക്ഷേ ഒരു ഇലക്ട്രിക് ഫീൽഡ് മാഗ്നറ്റിക് ഫീൽഡ് ക്രിയേറ്റ് ചെയ്യുന്നതായും അതുപോലെ തിരിച്ച് മാഗ്നറ്റിക് ഫീൽഡ് ഇലക്ട്രിക് ഫീൽഡ് ക്രിയേറ്റ് ചെയ്യുന്നതായും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ രണ്ടിനെയും രണ്ട് പേരിട്ട് വിളിക്കേണ്ട, രണ്ടിനെയും കൂടെ കളക്റ്റീവായിട്ട് ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സ് എന്ന് നമുക്ക് വിളിക്കാം. ഇതിൻ്റെ പ്രോപ്പർട്ടി ഒന്നുകിൽ ഇത് അട്രാക്റ്റീവ് ആവാം അല്ലെങ്കിൽ റിപ്പൾസീവ് ആവാം. അപ്പോൾ എപ്പോഴാണ് ഇത് അട്രാക്റ്റീവും റിപ്പൾസീവും ആവുന്നത്? രണ്ട് അൺലൈക്ക് ചാർജസ് ആണെങ്കിൽ, അതായത് ഒരു പോസിറ്റീവും നെഗറ്റീവും ചാർജ് ആണെങ്കിൽ, രണ്ട് അൺലൈക്ക് മാഗ്നറ്റിക് പോൾസ് ആണെങ്കിൽ, അതായത് ഒരു നോർത്ത് പോളും ഒരു സൗത്ത് പോളും ആണെങ്കിൽ അൺലൈക്കാണ്, അപ്പോൾ അത് അട്രാക്റ്റീവ്. അതുപോലെ എപ്പോഴായിരിക്കും റിപ്പൾസീവ് ആവുന്നത്? രണ്ട് ലൈക്ക് ചാർജസ് ആണെങ്കിൽ അല്ലെങ്കിൽ രണ്ട് ലൈക്ക് മാഗ്നറ്റിക് പോൾസ് ആണെങ്കിൽ അത് റിപ്പൾസീവ് ആയിരിക്കും. അതുപോലെ റേഞ്ച് ഇസ് ഇൻഫിനിറ്റി ഓർ ലാർജ്. നമ്മൾ ഗ്രാവിറ്റേഷൻ ഫോഴ്സിന് അത്രയും ലോങ് റേഞ്ച് ഫോഴ്സ് അല്ലെങ്കിലും ഇതും വളരെ റേഞ്ച് കൂടിയിട്ടുള്ളൊരു ഫോഴ്സാണ് ഇലക്ട്രോ സ്റ്റാറ്റിക് ഓർ ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സ്. അതുപോലെ സെക്കൻഡ് സ്ട്രോങ്ങസ്റ്റ് ഫോഴ്സാണ്. ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ട് വരുന്നത് സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളത് ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സാണ്. ബേസിക്കലി നമ്മൾ അറിയപ്പെടുന്ന ഒരുപാട് ഫോഴ്സസ് ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സിൻ്റെ കീഴിൽ വരുന്നതാണ്, അതായത് ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സസ് ആണ്. ഇനി നമ്മൾ പഠിക്കുന്ന നാലാമത്തെ ഫോഴ്സാണ് സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ്. ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആണ്. സോ പ്രോപ്പർട്ടീസ് നോക്കാം. ഫോഴ്സ് വിച്ച് ബൈൻഡ്സ് പ്രോട്ടോൺസ് ആൻഡ് ന്യൂട്രോൺസ് ഇൻസൈഡ് ന്യൂക്ലിയസ്. അതായത് ന്യൂക്ലിയസിനുള്ളിലുള്ള ന്യൂക്ലിയോൺസിനെ, അതായത് ന്യൂട്രോൺസിനെയും പ്രോട്ടോൺസിനെയും ബൈൻഡ് ചെയ്യുന്ന ഫോഴ്സിനെയാണ് നമ്മൾ സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ് എന്ന് പറയാം. എപ്പോഴും അട്രാക്റ്റീവ് ആയിരിക്കും, ഓൾവേസ് അട്രാക്റ്റീവ്. ചാർജ് ഇൻഡിപെൻഡൻ്റ് ആണ്, അതായത് രണ്ട് പ്രോട്ടോണിൻ്റെ ഇടയിലും രണ്ട് ന്യൂട്രോണിൻ്റെ ഇടയിലും ഒരു പ്രോട്ടോണും ഒരു ന്യൂട്രോണിൻ്റെ ഇടയിലും എക്സിസ്റ്റ് ചെയ്യുന്ന ഒരേ ഫോഴ്സാണ്. അതുകൊണ്ട് നമ്മളിതിനെ ചാർജ് ഇൻഡിപെൻഡൻ്റ് എന്ന് വിളിക്കും. സ്ട്രോങ്ങസ്റ്റ് ഫോഴ്സാണ്, ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ളതാണ് സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ്. അതുപോലെ സ്മോൾ റേഞ്ച് ആണ്. നേരത്തെ വീക്ക് ന്യൂക്ലിയർ ഫോഴ്സിൽ പറഞ്ഞ അതേ കേസ് തന്നെയാണ് ഇവിടെയും, അത്രയും സ്മോൾ റേഞ്ചിൽ എക്സിസ്റ്റ് ചെയ്യുന്ന ഫോഴ്സാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ 4 ബേസിക് ഫോഴ്സസിനെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാം. അതിന് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു റിലേറ്റീവ് സ്ട്രെങ്ത് നമുക്ക് വേണമെങ്കിൽ പറയാം. റിലേറ്റീവ് സ്ട്രെങ്ത് ഓഫ് ഫണ്ടമെൻ്റൽ ഫോഴ്സസ്. അപ്പോൾ നേരത്തെ പറഞ്ഞു സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സാണ് ഏറ്റവും സ്ട്രെങ്ത് കൂടിയത്. രണ്ടാമത് ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സാണ്. മൂന്നാമത് വീക്ക് ന്യൂക്ലിയർ ഫോഴ്സാണ്. നാലാമത്തത് ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ള ഗ്രാവിറ്റേഷണൽ ഫോഴ്സാണ്. അതിൻ്റെ കമ്പാരിസൺ നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. 1:10⁻², 1:10⁻13, 1:10⁻39. അതായത് സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സിൻ്റെ വാല്യൂ 1 ആണെങ്കിൽ ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സ് ന്യൂക്ലിയർ ഫോഴ്സിൻ്റെ സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സിൻ്റെ 1/100 ഉള്ളൂ. 10⁻² ഇൻറ്റു സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സാണ്. അപ്പോൾ 100ൽ 1 കുറയാണ്. അതേപോലെ സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ് 1 ആണെങ്കിൽ വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ് വരുന്നത് 10⁻13 ടൈംസ് ഓഫ് സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സാണ്. ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ള ഗ്രാവിറ്റേഷൻ ഫോഴ്സ് സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സിൻ്റെ 10⁻39 ടൈംസ് ചെറുതാണ്. ഇത്രയാണ് നമ്മൾ ഈ 4 ഫണ്ടമെൻ്റൽ ഫോഴ്സസിനെ ഒന്ന് കമ്പയർ ചെയ്താൽ നമുക്ക് കിട്ടുക.